വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധന നടത്തും. സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന. പുനരധിവാസ മേഖലകളിലുമൊക്കെ സന്ദർശനവും നടത്തും. കൂടുതൽ വിശദാംശങ്ങൾ അനൂപ് നൽകും. അനൂപ്, ഈ ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധന എപ്പോഴായിരിക്കും? എന്താണ് കൂടുതൽ വിവരങ്ങൾ? ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാർ നിർദ്ദേശപ്രകാരം ഇന്ന് ഈ മേഖലകൾ സന്ദർശിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിരിക്കും. ഏതായാലും 22-ന് മുൻപ് ഈ പരിശോധന പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ നേരിട്ട് ബാധിച്ച സ്ഥലങ്ങളിൽ സൂക്ഷ്മ പരിശോധന നടത്തി ദുരന്ത സാധ്യത വിലയിരുത്തണം. ഇതേ സ്ഥലങ്ങൾ ഇനിയും ജനവാസ യോഗ്യമാണോ അല്ലയോ എന്ന് കണ്ടെത്തി ശുപാർശകൾ സമർപ്പിക്കണം എന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു സ്പെഷ്യൽ ടീമിന് ഉള്ള ഉത്തരവാദിത്വം. ഇതേ വിദഗ്ധ സംഘം തന്നെ പുനരധിവാസത്തിനായി കണ്ടെത്തിയ ഭൂമികൾ കൂടി പരിശോധിക്കേണ്ടതും അത് സംബന്ധിച്ച് ശുപാർശകൾ സമർപ്പിക്കുകയും ചെയ്യണം. ഇത് 22-ന് മുൻപാകെ സമർപ്പിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ഈ സംഘത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ചുമതലപ്പെടുത്തുന്ന ഈ സംഘത്തിൽ ഒരു ജിയോളജിസ്റ്റിനെ ഉണ്ടായിരിക്കണം, ഒരു ദുരന്ത സാധ്യത അപകടത്തിന് വിദഗ്ധൻ ഉണ്ടായിരിക്കണം, ഒരു ഹൈഡ്രോളജിസ്റ്റും ഒരു മണ്ണ് സംരക്ഷണ വിദഗ്ധൻ എന്നിവരും ഈ സംഘത്തിൽ ഉണ്ടായിരിക്കണം. ഏതായാലും ഈ സംഘത്തെ നിർണയിച്ചുകൊണ്ട് ഇതിനകം തന്നെ തീരുമാനമായിട്ടുണ്ട്. ജോൺ, അതായത് നാഷണൽ സെന്റർ ഫോർ എയർ സയൻസ് സ്റ്റഡീസിലെ റിട്ടയേർഡ് സയന്റിസ്റ്റ് ജോൺ മത്തായി ആണ് ഇതിന്റെ ടീം ലീഡർ. ഈ ദിവസങ്ങളിൽ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ഇവർ പുനരധിവാസ നോക്കുന്ന അല്ലെങ്കിൽ ഇവരെ ദുരന്ത ബാധിതരെ പുനരുദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആ മേഖലകളിൽ കൂടി ഇത്തരത്തിലുള്ള പരിശോധന നടത്തി അവിടെ താമസം അല്ലെങ്കിൽ അത് സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കണം. അതോടൊപ്പം ഈ സ്ഥലങ്ങളുടെ നിലവിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി വലിയ ആഘാതം നേരിട്ട സ്ഥലങ്ങൾ ആ സ്ഥലങ്ങളിൽ കൂടി പരിശോധന നടത്തണം. വീണ്ടും ഇവിടേക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ മടങ്ങിയെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ഈ പ്രദേശം എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് സംബന്ധിച്ചെല്ലാമുള്ള ഒരു വിശദമായ ഒരു പഠനമാണ് ഈ സംഘം നടത്തേണ്ടത്. ഏതായാലും ഈ താൽക്കാലിക പുനരധിവാസത്തിനായുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ച സംസ്ഥാന സർക്കാർ സ്ഥിരം പുനരധിവാസം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് കൂടി ഈ വേളയിൽ കടക്കുകയാണ്. അതിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വിദഗ്ധ സമിതി ശുപാർശകൾ ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ റിപ്പോർട്ടിന് ശേഷം ഒരു റിവ്യൂ മീറ്റിംഗ് ചേരും. അതിനുശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിലേക്ക് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ശുപാർശകൾ സമർപ്പിക്കുക. അതിനുശേഷമായിരിക്കും ഈ സ്ഥിരം പുനരധിവാസം എന്ന ഒരു ബൃഹത്തായ പദ്ധതിയിലേക്കും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടക്കുക. ഏതായാലും 22-ന് മുന്നിൽ വിശദമായ റിപ്പോർട്ട് നടപ്പിക്കേണ്ട സാഹചര്യം ഉള്ളതിനാൽ ഇന്നോ നാളെയോ ഈ സംഘം ഈ ദുരന്ത ബാധിത സ്ഥലങ്ങൾ ഉൾപ്പെടെ സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. അനൂപ്, താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുനരധിവാസ മേഖലകളിലൊക്കെ ഈ ദുരന്ത നിവാരണ അതോറിറ്റി സന്ദർശനം നടത്തുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൂടി. അനൂപ്, കേൾക്കാമോ? ചോദ്യം പറയാമോ അനൂപ്? അതായത് ഈ താൽക്കാലിക പുനരധിവാസമൊക്കെ കഴിഞ്ഞ ദിവസം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. 250 വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് എന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള പുനരധിവാസമൊക്കെ ഉടൻ തന്നെ ഉറപ്പാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുനരധിവാസ മേഖലകൾ ഈ സംഘം സന്ദർശനം നടത്തും. അതോടൊപ്പം തന്നെ ഇനി അവിടെയുള്ള സുരക്ഷിതത്വം, അതോടൊപ്പം തന്നെ ഭൂചലനം ഉണ്ടാകാനുള്ള സാധ്യതകൾ, ഇതൊക്കെ വിലയിരുത്തുമോ? വേണ്ടി തന്നെയാണ് ഈ സമിതിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ തല തീരുമാനം ഉണ്ടായി. അതേ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പെട്ടെന്ന് തന്നെ സർക്കാർ പുറത്തിറക്കി ഈ നടപടികൾക്ക് തുടക്കമിട്ടത്. അതായത് ഈ സ്ഥലങ്ങളുടെ ഒരു പൊതു സവിശേഷതയുണ്ട്. ഇവിടെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണ്. നേരത്തെയും ഉരുൾപൊട്ടിയ സ്ഥലമാണ് മുണ്ടക്കൈ. തുടർ അപകട സാധ്യതകളും മണ്ണിടിച്ചിലും ഈ മേഖലയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുനരധിവാസം നടപ്പാക്കുമ്പോൾ ഈ മേഖലയെ ഒഴിവാക്കി വേണം അത് നടപ്പാക്കാൻ. അത് വീണ്ടും ഇവിടേക്ക് തിരിച്ചെത്തിക്കുന്ന സാഹചര്യം ഉണ്ടാവാതെ അവർക്ക് ഉപജീവന മാർഗവും മറ്റും ഉറപ്പുവരുത്തിയുള്ളൊരു പുനരധിവാസമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഒരു ടൗൺഷിപ്പ് എന്ന രീതിയിലൊരു പദ്ധതി വിഭാവനം ചെയ്യുന്നതായി സൂചിപ്പിച്ചിരുന്നു. ആ വിധത്തിൽ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഒരു ശാസ്ത്രീയ അടിത്തറ കൂടി, ഒരു ശാസ്ത്രീയ പിന്തുണ കൂടി ആവശ്യമാണ്. അതായത് ഈ പുനരധിവാസ മേഖലകൾ
ഇനി അപകടം ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ ആയിക്കൂടാ, അത് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലവും അതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാവുന്ന ഒരു ഇടമായിരിക്കണം. അതിനാൽ തന്നെ അതിന് നിലവിൽ സർക്കാരിൻ്റെ പരിഗണനയിലുള്ള സ്ഥലങ്ങൾ ഈ വിദഗ്ദ്ധ സമിതി പരിശോധിക്കും. അതോടൊപ്പം ചില സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ തുടങ്ങിയവർ ഈ പദ്ധതിയുമായി സഹകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അത്തരം നിർദ്ദേശങ്ങൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളനുസൃതമായി ലഭിക്കുന്ന സ്ഥലങ്ങളിലും ഈ സമിതി സന്ദർശനം നടത്തും. ഏതായാലും നിലവിലുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, പുനരധിവാസം ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ കൂടി ഈ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കി അവിടങ്ങളിൽ എന്തെല്ലാമാണ് അവിടുത്തെ സാഹചര്യങ്ങളെന്ന് കൃത്യമായി പഠിച്ച് ശുപാർശകൾ സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ കമ്മിറ്റിക്ക് മേലുള്ള ഉത്തരവാദിത്തം. ഏതായാലും 22 മുൻപ് തന്നെ ഈ ശുപാർശകൾ സമർപ്പിക്കണമെന്നുള്ള സർക്കാർ നിർദ്ദേശം എത്രയും പെട്ടെന്ന് തന്നെ സ്ഥിരം പുനരധിവാസം എന്ന ബൃഹത്തായിട്ടുള്ളൊരു ഉത്തരവാദിത്തത്തിലേക്ക് സർക്കാർ കടക്കുന്നതിൻ്റെ ഭാഗമായാണ്. ശരി അനൂപ്.